ഹലോ ഗായ്സ്, ഞാനിപ്പോൾ പോകുന്നത് ദുബായ് സിറ്റിയോട് ചേർന്ന് കിടക്കുന്ന ഒരു നേച്ചർ ഫ്രണ്ട്ലി പ്ലേസ് കാണാൻ വേണ്ടിയിട്ടാണ്. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ എൻ്റെ ഫ്രണ്ട്സും ഉണ്ട്. ഞങ്ങൾ അങ്ങോട്ടുള്ള യാത്രയിലാണ്. ഞങ്ങൾ ഏകദേശം എത്താറായിക്കൊണ്ടിരിക്കുന്നു. ഹലോ ഗായ്സ്, ദിസ് ഇസ് നിtzswings. വെൽക്കം ടു മൈ ചാനൽ. ഞാനിപ്പോൾ നിൽക്കുന്നത് റാസ് അൽ ഖോർ ആണ്. ദുബായ് സിറ്റിയോട് ചേർന്ന് കിടക്കുന്ന റാസ് അൽ ഖോർ വൈൽഡ് ലൈഫ് സാങ്ച്വറിയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഈ സ്ഥലം ഒരു ബേർഡ് വാച്ചിങ് സാങ്ച്വറി ആണ്. ഇവിടെ ഒരുപാട് ഫെമിംഗോസും ഡിഫറെന്റ് വെറൈറ്റീസ് ഓഫ് ബേർഡ്സ് ഒക്കെ ഉണ്ടെന്നറിഞ്ഞിട്ടാണ്, അത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ എത്തിയത്. ഇവിടുത്തെ എൻട്രി തികച്ച് സൗജന്യമാണ്. അപ്പോൾ ഗായ്സ്, എന്തൊക്കെ കാഴ്ചകളാണ് നമ്മളെ കാത്തിരിക്കുന്നത് നമുക്ക് കാണാം ഗായ്സ്. ഈ കാണുന്ന വഴിയിലൂടെയാണ് ഗായ്സ് നമുക്ക് അങ്ങോട്ട് പോകേണ്ടത്. ചുറ്റിനും വെള്ളവും കണ്ടൽക്കാടൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. ശരിക്കും ഇത് കണ്ടപ്പോൾ എനിക്ക് മൺട്രോ ഐലൻഡ് പോലെയാണ് എനിക്ക് തോന്നിയത്. നമ്മളിപ്പോൾ ഈ പോകുന്ന ഈ ഒരു വഴിയെന്ന് പറയുന്നത് രണ്ട് സൈഡിലും പനയോല കൊണ്ട് ഒരു മതിൽ കണക്ക് കെട്ടി വെച്ചിട്ടുണ്ട്, ഒരു അറബിക് സ്റ്റൈലിൽ. കാരണം നമ്മൾ അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ചെയ്തു വെച്ചിരിക്കുന്നത്. ഈ ഒരു വഴിയിലൂടെ ഏകദേശം നമ്മളൊരു 200 മീറ്ററോളം നടക്കേണ്ടതുണ്ട്. നടന്നു കഴിയുമ്പോൾ നമ്മൾ ചെല്ലുന്നത് ഈ ബേർഡ്സിനെയൊക്കെ വാച്ച് ചെയ്യാൻ പറ്റിയ ഒരു വാച്ചിങ് ഏരിയയിലാണ് നമ്മൾ എത്തുന്നത്. അങ്ങനെ ഫൈനലി നമ്മൾ ആ ഒരു വാച്ചിങ് ഏരിയയുടെ ഫ്രണ്ട് സൈഡിൽ എത്തിയിരിക്കുകയാണ് ഗായ്സ്. ഇതാണ് ആ ഒരു വാച്ചിങ് ഏരിയ. പെരുന്നാളിൻ്റെ അവധി ദിവസം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം സന്ദർശകർ ഇവിടെയും ഉണ്ട്. ഈ ഒരു ഒബ്സർവേഷൻ ഏരിയയിൽ നിന്ന് നമുക്ക് ഒരു സൈഡിൽ നിന്ന് കിട്ടുന്ന ഒരു വ്യൂ ആണ് ഗായ്സ് ഇത്. ചെറിയ ജലാശയങ്ങളും അങ്ങ് ദൂരെ കണ്ടൽക്കാടുകളൊക്കെ നമുക്ക് ഒരു സൈഡിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ഈ ഒരു സൈഡ് കാണാനുള്ള സീറ്റ് മാത്രമായിരുന്നു ആദ്യം നമുക്ക് കിട്ടിയത്. അതുകൊണ്ട് ഈ ഒരു സൈഡ് മാത്രമാണ് ആദ്യം നമുക്ക് കാണാൻ പറ്റിയത്. പിന്നീട് ഇങ്ങോട്ട് വന്നപ്പോൾ നമുക്ക് ഫ്ലെമിംഗോസിനെയൊക്കെ നല്ലപോലെ കാണാനും പറ്റി. ഞാനിവിടെ എത്തിയത് ഏകദേശം 12-1 മണി സമയത്താണ്. നല്ല ചൂടുള്ള സമയമായതുകൊണ്ടാണെന്ന് തോന്നുന്നു ഈ ഫ്ലെമിംഗോസ് എല്ലാം വെള്ളത്തിൻ്റെ നടുക്ക് തന്നെയാണ് നിൽക്കുന്നത്. ഇവിടെ വന്നിട്ടുള്ള എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഈവനിങ് ഒക്കെ ആകുമ്പോൾ ഈ ഫ്ലെമിംഗോസ് ഒക്കെ നമ്മുടെ വാച്ചിങ് ഏരിയയുടെ അടുത്തൊക്കെ നമുക്ക് നല്ലപോലെ അടുത്ത് കാണാൻ പറ്റുമെന്ന്. ഈ ഒരു ഒബ്സർവേഷൻ ഏരിയയിൽ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്ന ബേർഡ്സിൻ്റെ ഡീറ്റെയിൽസും ഫോട്ടോസൊക്കെ അവരിവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റിയത് കുറേ ഫ്ലെമിംഗോസിൻ്റെ മാത്രമാണ്. ചിലപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ പക്ഷികളൊക്കെ വരാൻ ഇവിടെ ഒരു സീസൺ കാണും. ആ ഒരു സീസണിൽ മാത്രമേ ഈ കാണുന്ന പക്ഷികളെയൊക്കെ നമുക്ക് ചിലപ്പോൾ ഇവിടെ കാണാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഗായ്സ്, നമ്മൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് പതിയെ ഇറങ്ങിയിരിക്കുകയാണ്. അങ്ങനെ അടുത്ത സ്ഥലത്തോട്ട് പോകാനുള്ള പ്ലാനിങ് ഒക്കെ നടത്തി അടുത്ത സ്ഥലത്തോട്ട് നമ്മൾ പോകാൻ പോവുകയാണ് ഗായ്സ്. ഇവിടുത്തെ എൻട്രി തികച്ചും ഫ്രീ ആയതുകൊണ്ട് തന്നെ ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് നമുക്ക് അല്പനേരം ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലേസ് ആണ്.
അപ്പോൾ നമ്മളെ വണ്ടി ഇവിടെ കിടക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് പോകുമ്പോഴാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ ഗൈസ്.